വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾക്കറിയാം ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന്. ഞാനിപ്പോൾ നിൽക്കുന്ന ഓൾഡ് കാർ മ്യൂസിയത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് നമ്മളിപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളിപ്പം ഓൾഡ് കാർസ് മ്യൂസിയത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. അഡൽട്ടിനാണെങ്കിൽ 10 dirhams, പിന്നെ ഒരു ചൈൽഡിന് 5 dirhams ആണ്. അപ്പോൾ നമുക്ക് മ്യൂസിയം കാണാൻ പോവാം. ഇതാണ് ഈ മ്യൂസിയം ആണെങ്കിൽ ഷാർജ എയർപോർട്ട് റോഡിലാണുള്ളത്. ഇത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് വരാവുന്നതാണ്. ടൈപ്സ് കാറുണ്ട്. പഴയ ടൈപ്പ് ഡോഡ്ജ് ബ്രദർ മോഡലിൻ്റെ ഏതോ കാറുണ്ട് ഇവിടെ. ഒരു പഴയ മോഡൽ കാറാണ്. ഇവിടെ ഗോൾഡൻ കാർ ഫോർഡിൻ്റെ പഴയ മോഡൽ കാറാണ്. ഫോർഡ് മോഡൽ. അതിനെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഹെൻറി ഫോർഡ് ഇതെല്ലാം കാണും. ഇത് ക്രൈസ്ലർ മോട്ടോർ. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ആണ്. ഇത് USA എന്നാണ്. ക്രൈസ്ലർ മോട്ടോഴ്സ്. ഇതാണ് കാറ്. ഗായ്സ് ഇത് കണ്ടോ, ഫിയറ്റിൻ്റെ 508 ഇറ്റലിയിൽ നിന്നാണ് വന്നത്. മാനുഫാക്ചറിങ് ഡേറ്റ് 1934 ആണ്. ഗായ്സ് ഇതാണ് ഫിയറ്റിൻ്റെ പഴയ മോഡൽ കാർ. ഫോർഡ് മോഡൽ ടീൻ്റെ 1926 ഇതാണ്. USA എന്നാണ് ഉണ്ടാക്കിയത്. മാക്സിമം സ്പീഡ് 72 km/h ആണ്. ഗൈസ് പഴയ നല്ല വണ്ടിയാണ്. പിന്നെ വേറെ ഫോർഡ് മോഡൽ A എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. USA എന്നാണ്. 1930 ഇത് 100 km/h മാക്സിമം സ്പീഡാണ് ഈ വണ്ടിയുടെ. ഇതാണെങ്കിൽ റോൾവെറ്റ് മാസ്റ്റർ 2-door സെഡാൻ. ഇതാണ് മാനുഫാക്ചറിങ് ഇയർ 1938. USA എന്നാണ്. ഇനി നമുക്ക് ഇതാണ് ബൈക്കിൻ്റെ ആണ്. ഇന്ത്യൻ സ്കോഡ് മോട്ടോർ സൈക്കിൾ. മാനുഫാക്ചറിങ് ഇയർ 1941. USA ആണ്. മാക്സിമം സ്പീഡ് 80 km/h. ഇത് ക്ലാസിക് ഷാർജയിലെ ഇവിടുത്തെ ആണെന്ന് തോന്നുന്നു. ഇതാണെങ്കിൽ BCI മോഡൽ ആണ്. S31 മോട്ടോർ സൈക്കിൾ. 1927 to 1935 ആണ് മാനുഫാക്ചറിങ് ഇയർ. യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നാണ് വന്നത്. ലണ്ടനിൽ നിന്നാണിത്. ഗായ്സ് ഇത് കണ്ടോ, ഗായ്സ് റോൾസ് റോയ്സിൻ്റെ പുതിയ പഴയ ഇതായിരുന്നു. പഴയ റോൾസ് റോയ്സ് ആണ്. കണ്ടോ ഗായ്സ്, പഴയ റോൾസ് റോയ്സ് 1934 UK എന്നാണ് വന്നത്. ഗായ്സ് മാക്സിമം കിലോമീറ്റർ 80 km/h ആണ്. ഗായ്സ് മോഡൽ ഏതെല്ലാം പുതിയ 1930 ആണ്. മാനുഫാക്ചറിങ് 1930 ആണ്. ഗായ്സ് ഈ വണ്ടിയുടെ ഇത് ഓൾഡാണ്. മോഡൽ 4A എന്നാണ് ഇതിൻ്റെ പേര്. ഗായ്സ് 1922 മാനുഫാക്ചറിങ് ഇയർ. USA എന്നാണ്.
ഗായ്സ് ജഗ്വാറിൻ്റെ വന്നിട്ടുണ്ട് ഗായ്സ്. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ 1957 UK എന്നാണ് വന്നത് ഗായ്സ്. ഇത് വലിയ RMC റോഡ്സ്റ്റർ 1958 to 1948 to 1951 UK എന്നാണ് വന്ന വണ്ടി ഗായ്സ്. ഇനി 1940 മാർക്ക് ഫോർ ബെന്റ്ലി ആണ് ഗൈസ്. ബെന്റ്ലി അതിൻ്റെ പഴയ മോഡലാണ് ഗൈസ്. UK എന്നാണ് വരുന്നത്. ഇതിനാണെങ്കിൽ 100 km/h സൗണ്ട് ഇല്ലാതെ പോകും. ലാൻഡ് റോവർ കിടപ്പുണ്ട് ഗൈസ്. ഇത് ലാൻഡ് റോവറിൻ്റെ പഴയ മോഡലാണ് ഗൈസ്. ഇത് 1965 ഇറങ്ങിയത്. UK എന്നാണ് വരുന്നത്. ലാൻഡ് റോവർ സീരീസ് 2 ആണ് ഗൈസ്. ഇതായിട്ട് വേറെ മോഡലാണ് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്. അന്നത്തെ കാലത്തൊക്കെ ടയറൊക്കെ ഫ്രണ്ടിലാണ് വെക്കാറ്. പക്ഷേ ഇപ്പം ലാൻഡ് റോവറൊക്കെ ബാക്കിലാണ് വെക്കാറ്. ലാൻഡ് റോവറിലും ലാൻഡ് ക്രൂസറൊക്കെ ബാക്കിൽ വെക്കാറുണ്ട്. ഗൈസ് ഇത് കണ്ടോ. ഇത് ലാൻഡ് ക്രൂസറിൻ്റെ പഴയ മോഡൽ വണ്ടിയാണ്. ഇത് സീവേനൊക്കെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. ഷാർജ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ വണ്ടിയായിരുന്നു. ജപ്പാനിൽ നിന്ന് ഇറങ്ങിയത് 1983 ഇറങ്ങിയത്. UK എന്നാണ് വരുന്നത്. ഇത് പണ്ട് കാലത്തിലാണെങ്കിൽ സീവേലൊക്കെ യൂസ് ചെയ്യുന്ന വെഹിക്കിളാണ്. ട്രക്കാണ്. ഷാർജ ഇലക്ട്രിസിറ്റി ആൻഡ് ഇതുണ്ട്. നമ്മുടെ ഷെയ്ക്കൊക്കെ യൂസ് ചെയ്ത ബെൻസ് കാറാണിത്. ഗൈസ് ഇത് കണ്ടോ. റോൾസ് റോയ്സിൻ്റെ ലിമോസിനാണ്. റോൾസ് റോയ്സിൻ്റെ ലിമോസിൻ. ഇതാണെങ്കിൽ മെർസിഡീസ് ബെൻസ് ആണ്. ഇതാണെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് കാറാണ് ഗൈസ്. മെർസിഡീസ് ബെൻസ്. പിന്നെ ഗൈസ് ഇത് കണ്ടോ. റോൾസ് റോയ്സ് ആണ്. റോൾസ് റോയ്സ്. റേഞ്ച് റോവർ. ഈ 4 കാറും ഇവിടുത്തെ ഷാർജ ഷെയ്ഖിൻ്റെ പണ്ടത്തെ കാർസ് ആയിരുന്നു. ഇത് കണ്ടോ. പണ്ടത്തെ കാഡിലാക്കിൻ്റെ ആംബുലൻസ് ആണ്. ഇത് ഡോഡ്ജിൻ്റെ ഫയർ ട്രക്കാണ് ഗൈസ്. ഡോഡ്ജിൻ്റെ ഫയർ ട്രക്ക്. ഇത് ഷവർലെറ്റിൻ്റെ ടാങ്കർ ആണ് ഗൈസ്. ഷവർലെറ്റിൻ്റെ പണ്ടത്തെ കാലത്ത്
USA എന്നാണ് ഗൈസ്. ഇതാണെങ്കിൽ ഇന്റർനാഷണൽ D സീരീസ് ട്രക്കാണ് ഗൈസ്. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ 1965 ആണ്. USA എന്നാണ്. പണ്ടത്തെ കാലത്ത് ഇവിടുത്തെ ഷാർജയിലെ പോലീസ് കാറാണ് ഗൈസ്. 1976 മാനുഫാക്ചറിംഗ് ഡേറ്റ്. മെർസിഡീസ് ബെൻസ് ആണ്. ഇത് പണ്ടത്തെ കാലത്തെ ആംബുലൻസ് ആണ് ഗൈസ്. മെർസിഡീസ് ബെൻസിൻ്റെ ആണ്. 1960 ഗൈസ്. ഈ ആംബുലൻസ് ആണെങ്കിൽ ഷാർജ എയർപോർട്ടിൽ ഫസ്റ്റ് ഓപ്പറേറ്റ് ചെയ്ത ആംബുലൻസ് ആണ് ഗൈസ്. ജർമ്മനിയിൽ നിന്നാണ് വരുന്നത്. ഇത് ഉണ്ടോ സൈക്കിളിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ടോ ഗൈസ്. ഒത്തിരി മോഡൽസ് ഉണ്ട്. നമുക്കറിയാത്ത ഒത്തിരി മോഡൽസ് ഉണ്ട്. ചെറിയ സ്മോൾ മോഡൽ വരെ ഉണ്ട്. ഇത് പഴയ കാലത്തെ മോഡലാണ്. ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഇതായിരിക്കും. വലിയ ടയറും ചെറിയ ടയറും രണ്ടും ഉണ്ട്. നമ്മൾ പൊക്കത്ത് ഇരുന്ന് ചവിട്ടണം. പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.